Welcome to Bosco Campus Vision. This is Rani, Assistant Professor, PG Department of Commerce, Don Bosco College, Kottayam. The last class we discussed the problem relating to material issue price, like pricing of material issue and the simple average method. Today we are going to discuss another problem relating to simple average method of material pricing. The following transactions took place in respect of a material during the month of June 2014, June 1st, received 500 kilogram at the rate of rupees 10 per kilogram. June 10th, received 300 kilograms at the rate of rupees 12 per kilogram. June 15th, issued 700 kilogram. June 20th, received 400 kilograms at the rate of rupees 14 per kilogram. June 25th, issued 300 kilogram. June 27th, received 500 kilograms at the rate of rupees 11. You are required to prepare the stores ledger under simple average price method. Start. We are going to prepare stores ledger. Okay, under simple average method. Okay. First, transaction June 1st. 500 units received at the rate of rupees 10 each. 500 units received at the rate of rupees 500 each. Upon 500 into 10, that is 5000. Okay. Then issue kodathile nammal onnum thanne mention cheyyunnilla. Balance kodathile 500 units at the rate of rupees 10, 5000. 500 units at the rate of rupees 10, 5000. Okay. Then next. June 10th, again 300 units received at the rate of rupees 12 per unit. 300 units received at the rate of rupees 12 per unit. Upon 300 units received, rate 12, 300 into 12, 3600. Okay, 3600. 500 into 10, 5000. Then, last 300 units at the rate of rupees 12, 3600. Okay, then, and next, 15th June, 700 units issued to production department. 700 units issued to production department. Okay. If we calculate the simple average method, we have 2 lot of purchase on 10 plus 12. Right? 10 plus 12 divided by 2. That is 22 divided by 2, 11. Then 700 into 11. 700 into 11, 7700. Okay now. 11 കിട്ടിയതെങ്ങനെയാണെന്ന് മനസ്സിലായില്ല. 2 ലോട്ടാണുള്ളത്, അതിന്റെ ആവറേജ് എടുത്തു. 10 പ്ലസ് 12 22 ദാറ്റ് ഈസ് 11. ഓക്കെ, അപ്പൊ 700 ഇൻറ്റു 11 7700. ബാലൻസ് നോക്കിയേ, 800 യൂണിറ്റ്സ് ആയിരുന്നു ടോട്ടൽ ഉള്ളത്. അതിൽ 700 ഇഷ്യൂ ചെയ്തു. ഇനി ബാലൻസ് എത്ര ഉള്ള? 100 യൂണിറ്റ്സ് ആണുള്ളത്. 100 യൂണിറ്റ്സ് എഴുതി. പ്രൈസ് കോളത്തിൽ നിങ്ങൾ എഴുതണ്ട, ഒന്നും എഴുതണ്ട, ഇതായിരിക്കും മനസ്സിലാക്കിയാൽ മതി. പ്രൈസ് കോളത്തിൽ ഒന്നും എഴുതുന്നില്ല. ദെൻ ഇവിടെ 8600 ആയിരുന്നു ടോട്ടൽ. 8600 minus 7700. 5000 plus 3600. 8600 ആണ്. 8600. ഇവിടെ 8600 minus എത്രയാണ്? 7700 ആണ്. അതാണ് എന്തെന്ന് പറയുക? 900 എന്ന് പറയാം. ഓക്കേ അല്ലേ? അപ്പൊ ഈ ബാലൻസിലെ എമൗണ്ട് കിട്ടിയത് എങ്ങനെയാണെന്ന് ക്ലിയർ ആണല്ലോ. അപ്പൊ 100 യൂണിറ്റ്സ് അറ്റ് ദ റേറ്റ് ഓഫ് റുപ്പീസ് 900. ഓക്കെ, നെക്സ്റ്റ് നോക്കിയേ. 20th June, again received 400 units at the rate of rupees 14 per unit. 400 units received at the rate of 14 per unit. 400 into 14, 5600. 100 on either plus 400, above 500 units. 100 plus 400, 500 units, 900 plus 5600. 5600 600 into 900 6500. ഓക്കെ, ഇവിടെ ശ്രദ്ധിച്ചേ, ഇവിടെ നിന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം 700 യൂണിറ്റ്സ് മൂന്ന് ലോട്ടാണുള്ളത്. നമുക്ക് 500 300 400, ഇതിൽ 700 യൂണിറ്റ്സ് ഇഷ്യൂ ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും എന്ത് തീർന്നിട്ടുണ്ടോ? ഫസ്റ്റ് ലോട്ട് തീർന്നു. ഇപ്പൊ ഇനി നമ്മുടെ കയ്യിലുള്ളത് ഏതേ ഉള്ളൂ? ഈ രണ്ട് യൂണിറ്റ് മാത്രമേ കഴിച്ചുള്ളൂ അല്ലേ.
100 യൂണിറ്റ്സ് ഇവിടെ 400 യൂണിറ്റ്സ് അപ്പോൾ ഈ ലോട്ടും ഉണ്ട് ഈ ലോട്ടും ഉണ്ട് അപ്പോൾ ആദ്യത്തെ ലോട്ടിന്റെ 12 ഉം രണ്ടാമത്തെ ലോട്ടിന്റെ 14 ക്ലിയർ ആണോ എന്നുകൂടെ പറയാം നമ്മുടെ ഫസ്റ്റ് ലോട്ട് കംപ്ലീറ്റ് ചെയ്ത് ഇഷ്യൂ ചെയ്ത് പോയി 700 യൂണിറ്റ്സ് ഇഷ്യൂ ചെയ്തു അപ്പോൾ ആദ്യത്തെ നമ്മുടെ 500 യൂണിറ്റ് എന്ത് ചെയ്തു ഇഷ്യൂ ചെയ്ത് പോയി 300 ഇന്ന് 200 യൂണിറ്റ് കൂടി ഇഷ്യൂ ചെയ്തു അപ്പോൾ ഇനി ഇവിടെ എത്രയുണ്ട് 100 യൂണിറ്റ്സ് ഉണ്ട് അപ്പോൾ ദാറ്റ് മീൻസ് ഈ ലോട്ട് ഇവിടെ ഉണ്ട് അതാണ് മീൻ ചെയ്ത് അപ്പോൾ 12 ഉം ഉണ്ട് പിന്നെ ഉള്ളത് ഏതാണ് 14 അപ്പോൾ 12 പ്ലസ് 14 ദാറ്റ് ഈസ് 26 ഡിവൈഡഡ് ബൈ 2 ദാറ്റ് ഈസ് 13 കറക്റ്റ് പെർ യൂണിറ്റ് റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ് 13 പെർ യൂണിറ്റ് ആണ് അപ്പം 300 യൂണിറ്റ്സ് അറ്റ് ദ റേറ്റ് ഓഫ് ഫുഡ് ഈസ് 300 × 13 = 3900 നമ്മൾ നോക്കിയാൽ ഇഷ്യൂ വരുമ്പോൾ ഇതിൽ നിന്ന് മൈനസ് ചെയ്യാം 5000 − 300 അപ്പോൾ എത്ര കിട്ടും 200 5000 − 300 കിട്ടി 6500 − 3900 അപ്പം 2600 കിട്ടും ഓക്കെ അല്ലേ ദൻ 27th അഗെയിൻ റിസീവ്ഡ് 500 യൂണിറ്റ്സ് അറ്റ് ദ റേറ്റ് ഓഫ് റുപ്പീസ് 11 500 യൂണിറ്റ്സ് അറ്റ് ദ റേറ്റ് ഓഫ് റുപ്പീസ് 11 500 × 11 = 5500 അപ്പൊ നോക്കാം 200 + 500 ദാറ്റ് ഈസ് 700 ഓക്കെ ദൻ 2600 + 5500 ദാറ്റ് ഈസ് 8100 അപ്പൊ ക്ലോസിംഗ് സ്റ്റോക്ക് എങ്ങനെ നമുക്ക് വാല്യൂ ചെയ്യാം ക്ലോസിംഗ് സ്റ്റോക്ക് ഈസ് 700 യൂണിറ്റ്സ് അറ്റ് ദ റേറ്റ് ഓഫ് റുപ്പീസ് 8100 700 യൂണിറ്റ്സ് അറ്റ് ദ റേറ്റ് ഓഫ് റുപ്പീസ് 8100 ഓക്കെ ഇതാണ് എന്തെന്ന് പറയുക സിമ്പിൾ ആവറേജ് മെത്തേഡ് സിമ്പിൾ ആവറേജ് മെത്തേഡിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക പ്രോബ്ലം ചെയ്യുന്നത് ഓക്കെ ക്ലിയർ അല്ലേ ഡിയർ സ്റ്റുഡൻസ് വാച്ച് ദ വീഡിയോസ് കെയർഫുള്ളി ആൻഡ് ട്രൈ ടു വർക്ക് ഔട്ട് ദ പ്രോബ്ലംസ് ഓക്കെ